നമസ്കാരം, റൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന് പുറത്തു നിന്നുള്ള കുട്ടികൾക്ക് ശ്രീചിത്രയിൽ നൽകി വരുന്ന സൗജന്യ ചികിത്സ നിർത്തലാക്കുന്നു. കേരളം ഉണ്ണാനും ഉടുക്കാനും ആശ്രയിക്കുന്ന ഇതര സംസ്ഥാനങ്ങളെ അവഗണിക്കുന്നതിന് തുല്യമല്ലേ നാട്ടിലെ മികച്ച ആശുപത്രി സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളെ ഒഴിവാക്കുന്നതെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും 18 വയസ്സ് വരെയുള്ള ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന ശ്രീചിത്ര ആശുപത്രിയിൽ പെട്ടെന്നൊരു ദിവസം ഇതര സംസ്ഥാനക്കാർക്കുള്ള അതും കുട്ടികൾക്കുള്ള സേവനങ്ങൾ ഒഴിവാക്കുന്നത് ശരിയായ നടപടിയല്ല. കേരളം ആരോഗ്യരംഗത്ത് മികച്ചു നിൽക്കുന്നതിൻ്റെ തെളിവാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ചികിത്സയ്ക്കായി കേരളത്തിലെത്തുന്നത്. ഇപ്പോൾ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സൗഹൃദാന്തരീക്ഷം തന്നെ ഇല്ലാതാക്കാൻ ഈ സർക്കാർ നടപടി കാരണമായേക്കാം. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ദേശീയ പ്രാധാന്യമുള്ള ഒരു ആരോഗ്യ കേന്ദ്രവും ശാസ്ത്രീയാരോഗ്യ പഠന കേന്ദ്രവുമാണ് ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് ആൻഡ് ടെക്നോളജി. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം ഇതര സംസ്ഥാനങ്ങളിലെ ജനങ്ങളും ശ്രീചിത്രയിലെ ചികിത്സ ഏറെ ആശ്രയിക്കുന്നുണ്ട്. ഈ സൗജന്യമാണ് നിർത്തുന്നത്. കേന്ദ്ര പദ്ധതിയായ RBSK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രമം വഴി സൗജന്യമായി നൽകി വരുന്ന ചികിത്സയാണ് നിർത്തലാക്കുന്നത്. തിരഞ്ഞെടുത്ത ഹൃദ്രോഗങ്ങൾക്കല്ലാതെയുള്ള കുട്ടികളുടെ രോഗങ്ങൾക്ക് കേരളത്തിലെ APL വിഭാഗക്കാരും പണം നൽകണം. RBSK പദ്ധതി വഴി നേരത്തെ ലഭിച്ചിരുന്ന OP ചികിത്സയും ബുധനാഴ്ച മുതൽ സൗജന്യമല്ലാതാകും. സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഹെൽത്ത് മിഷൻ കേരളയും ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസ് ആൻഡ് ടെക്നോളജിയും തമ്മിൽ RBSK പദ്ധതിയിൽ ഒപ്പിട്ട കരാർ പ്രകാരമാണ് സൗജന്യ ചികിത്സ നിർത്തലാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, റൈറ്റ് ന്യൂസ്.